നമസ്കാരം സജ്ജനങ്ങളെ. പുനർജന്മം എന്നത് ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം നമ്മൾ തന്നെ ഈ ജന്മത്തിലല്ലെങ്കിൽ മറ്റൊരു ജന്മത്തിൽ അനുഭവിച്ചു തീർക്കണം എന്നുള്ളതാണ് ഹൈന്ദവ തത്വം. അതുകൊണ്ട് തന്നെ മറ്റുള്ള മതങ്ങളിലെ പോലെ മത മേലാധ്യക്ഷന്മാർക്കോ അല്ലെങ്കിൽ മതസ്ഥാപനങ്ങൾക്കോ ഹിന്ദുമതത്തിൽ വലിയ പ്രാധാന്യം വരുന്നില്ല. കാര്യം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചാണ് നമ്മൾക്ക് കിട്ടുന്ന ജന്മങ്ങളും നമ്മളുടെ അനുഭവിക്കുന്ന നമ്മളുടെ അനുഭവങ്ങളുടെ രീതിയും എല്ലാം എന്ന് നമുക്കറിയാം. പിന്നീട് ഭഗവാന്റെ ഗ്രേസ് ഉണ്ടെങ്കിൽ നമ്മളുടെ സൽക്കർമ്മങ്ങൾ കൊണ്ട് ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം നമ്മളിലെത്തുകയാണെങ്കിൽ കുറേയൊക്കെ നമ്മുടെ കർമ്മഫലം ലഘൂകരിക്കാൻ സാധിക്കും. നാമജപം, പുണ്യപ്രവൃത്തികൾ, സേവനം, ദാനം, ഇതെല്ലാം നമ്മളുടെ കർമ്മഫലത്തെ കുറയ്ക്കും എന്നും പറയുന്നു. ഞാനിന്നിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് മുജ്ജന്മത്തെപ്പറ്റിയുള്ള രണ്ട് കഥകളാണ്. ഒന്ന് ഷിർദി സായി ബാബ, അദ്ദേഹത്തിൻ്റെ സായി സച്ചരിതത്തിലുള്ളൊരു കഥയും, മറ്റൊന്ന് സത്യസായി ബാബയുടെ പുസ്തകത്തിലുള്ള കഥയും. കാരണം ഈ രണ്ട് കഥകളും നമുക്ക് മനസ്സിലാക്കി തരും പൂർവ്വജന്മം നമ്മളെ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു എന്നുള്ളത്. ഷിർദി സായി സച്ചരിതത്തിൽ പറഞ്ഞിട്ടുള്ള കഥ ഇപ്രകാരമാണ്. അത് ആ കഥ സായിബാബ തന്നെ വിവരിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരിക്കൽ സായിബാബ ഒരു വനപ്രദേശത്തുകൂടി സഞ്ചരിക്കുകയായിരുന്നു. അപ്പോളൊരു വഴിപ്പോക്കൻ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി അദ്ദേഹത്തിന് ഭക്ഷണവും വെള്ളവും നൽകാൻ ആഗ്രഹിച്ചു. ആ സമയത്ത് അടുത്ത ഒരു പൊന്തക്കാട്ടിൽ നിന്നും ഒരു തവളയെ ഒരു പാമ്പ് പിടിക്കുന്ന ശബ്ദം കേട്ടു. അപ്പോൾ അദ്ദേഹം ആ വഴിപ്പാക്കിനോട് പറഞ്ഞു, എനിക്ക് ഭക്ഷണം തരുന്നതിന് മുമ്പ് പോയി നോക്കൂ, ആ പാമ്പിനെയും തവളയെ ഒന്ന് പോയി നോക്കൂ നിങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പോയി നോക്കിയിട്ട് തിരിച്ചു വന്ന് ബാബയോട് പറഞ്ഞു, ആ തവള പാമ്പിൻ്റെ വായിൽ അകപ്പെട്ടിരിക്കുകയാണ്, താമസിയാതെ ആ പാമ്പ് ആ തവളയെ വിഴുങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ ബാബ പറഞ്ഞു, ഞാൻ ഇവിടെ ഉള്ളപ്പോൾ അതൊരിക്കലും സംഭവിക്കില്ല എന്ന് പറയുകയും അദ്ദേഹം ചെന്ന് ആ പാമ്പിനോട് പറഞ്ഞു. അദ്ദേഹം വീരഭദ്രപ്പ എന്നാണ് ആ പാമ്പിനെ അഭിസംബോധന ചെയ്ത് ചോദിച്ചു, വീരഭദ്രപ്പ നിനക്ക് ഇതുവരെയും ആ തവളയോടുള്ള ശത്രുത തീർന്നില്ലേ? ബാസപ്പ എന്ന് പറയുന്ന ആ തവള അത് ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും തവളയും പാമ്പുമായിട്ട് ജനിച്ചിട്ട് പോലും നിൻ്റെ ശത്രുത മാറിയില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുകയും പെട്ടെന്ന് ആ പാമ്പ് ആ തവളയെ ഉപേക്ഷിച്ചിട്ട് ഇഴഞ്ഞു പോവുകയും ചെയ്തു. ഇത് കണ്ടു നിന്ന് ആ വഴിപ്പോക്കൻ അത്ഭുതപ്പെട്ടു പോയി. എന്താണ് ഇദ്ദേഹം ഈ പറഞ്ഞത്, എന്താണ് വീരഭദ്രപ്പ അല്ലെങ്കിൽ ബാസപ്പ എന്നൊക്കെ പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അപ്പോൾ അദ്ദേഹം സായിബാബയോട് എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചു. അങ്ങനെ ബാബ ആ കഥ വിവരിക്കുന്നതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നിന്നിരുന്ന സ്ഥലത്തിന് കുറച്ച് അകലെയായിട്ടൊരു മഹാദേവ ക്ഷേത്രമുണ്ടായിരുന്നു ഒരു ഗ്രാമത്തിൽ. ആ മഹാദേവ ക്ഷേത്രം വളരെ ജീർണിച്ച ഒരവസ്ഥയിലായിരുന്നു. അത് പുനരുദ്ധരിക്കാനുള്ള ചിന്തയിലായിരുന്നു നാട്ടുകാർ. അതിനുവേണ്ടി അവിടുത്തെ ഒരു ജമീന്ദാരെയാണ് അവർ കണ്ടുവച്ചത്. അയാളാകട്ടെ വളരെ വലിയ പിശുക്കനായിരുന്നു. പല പ്രാവശ്യവും ആയിട്ട് പാവപ്പെട്ട ഗ്രാമവാസികൾ സ്വരുക്കൂട്ടിയ ധനം ആ ജന്മിക്ക് കൊണ്ടു കൊടുത്തു. പക്ഷേ അയാൾക്ക് ആ പൈസ ചിലവാക്കാനുള്ള മടികൊണ്ട് ആ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നീണ്ടു നീണ്ടു പോയി. അയാൾ ആ പൈസ ചിലവാക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം ഈ ഗ്രാമീണർ അവർ സ്വരുക്കൂട്ടിയ പണം ഇയാൾക്ക് കൊണ്ടു കൊടുത്തെങ്കിലും അയാളത് ചിലവാക്കാൻ തയ്യാറായില്ല. പാവപ്പെട്ട ഗ്രാമീണരെ പല മധുരവാഗ്ദാനങ്ങളും നൽകി അയാൾ വഞ്ചിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ആ ജമീന്ദാരുടെ ഭാര്യ ഒരു ഭക്തയായിരുന്നു. അവരുടെ സ്വപ്നത്തിൽ മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയും അവരോട് പറയുകയും ചെയ്തു, ഇനി ഈ ജമീന്ദാരിൽ നീ വിശ്വാസം അർപ്പിക്കേണ്ട, നിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുടക്കി ആ ക്ഷേത്രം പുനരുദ്ധരിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വലിയ ഭക്തിയായതുകൊണ്ട് അവർ അവരുടെ സ്വർണം വിറ്റ് ആ പുനരുദ്ധാരണ പ്രവർത്തനത്തിനുള്ള പണം നൽകുവാൻ തീരുമാനിച്ചു. ഈ ജമീന്ദാർ ആവട്ടെ ഇതറിഞ്ഞപ്പോൾ ആ സ്വർണത്തിനോടുള്ള അത്യാഗ്രഹം മൂലം ഭാര്യയുടെ സ്വർണമായ 1000 രൂപ വില കൊടുത്ത് വാങ്ങുകയും എന്നിട്ട് ക്ഷേത്രത്തിന് എന്ന് പറഞ്ഞിട്ട് ഒരു ഫലഭൂയിഷ്ടമല്ലാത്ത ഒരു പ്രദേശം ദാനം ചെയ്യുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ആ സ്ഥലവും ജമീന്ദാരുടേതായിരുന്നില്ല. ദുബാക്കി എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ആൾ പണയത്തിന് നൽകിയൊരു സ്ഥലമായിരുന്നു അത്. ആ സ്ഥലം ഒട്ടും ഫലഭൂയിഷ്ടമല്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പോലും ആ സ്ഥലം ഇയാൾ കൈവശപ്പെടുത്തുകയായിരുന്നു. ആ സ്ഥലമാണ് ക്ഷേത്രത്തിൻ്റെ പൂജാരിക്ക് വിട്ടുകൊടുത്തത്, അവിടെ ക്ഷേത്രം പുനരുദ്ധരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ ജമീന്ദാർ എല്ലാവരെയും വഞ്ചിക്കുകയാണ് ചെയ്തത്. അധികം നാൾ കഴിയുന്നതിന് മുമ്പ് ഒരു ഇടിമിന്നലേറ്റ് ആ ജമീന്ദാരുടെ വീട് തകർന്നു പോവുകയും ജമീന്ദാറും ഭാര്യയും മരിച്ചു പോവുകയും ചെയ്തു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ദുബാക്കിയും മരിച്ചുപോയി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ജമീന്ദാർ പുനർജനിക്കുകയാണ്. ഈ ജന്മത്തിൽ ജമീന്ദാരുടെ പേര് വീരഭദ്രപ്പ എന്നായിരുന്നു.
മധുരയിലെ ഒരു ബ്രാഹ്മണ ഫാമിലിയിൽ തന്നെയാണ് ഈ ജമീന്ദാർ പുനർജനിക്കുന്നത്. ഭാര്യയാകട്ടെ ഗൗരി എന്നുള്ള പേരിൽ ആ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ പൂജാരിയുടെ മകളായിട്ട് ജനിച്ചു. ദുബാക്കിയാകട്ടെ അമ്പലത്തിലെ കഴകക്കാരുടെ കുടുംബത്തിൽ ചെന്നബാസപ്പ എന്ന പേരിൽ ഒരു ആണായിട്ട് പുനർജനിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവർ സായിബാബയുടെ ഭക്തരായിരുന്നു ആ അമ്പലത്തിലെ പൂജാരിയെല്ലാം. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഗൗരിക്ക് വിവാഹപ്രായമായി. ആ സമയത്താണ് വീരഭദ്ര അവിടെ ജോലി അന്വേഷിച്ച് വരുന്നത്. വീരഭദ്രയ്ക്ക് തന്നെ ഗൗരി വിവാഹം കഴിച്ചു കൊടുത്തു. ഈ ജന്മത്തിലും വീരഭദ്രപ്പയുടെ ആ പിശുക്കിനോ അല്ലെങ്കിൽ പണത്തോടുള്ള അത്യാഗ്രഹത്തിനോ ഒരു കുറവും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ അമ്പലത്തിലെ പൂജാരിയുടെ പേരിൽ കിടന്നിരുന്ന ആ പഴയ സ്ഥലം, അതായത് ആ വിറ്റിരുന്ന സ്ഥലം, കഴിഞ്ഞ ജന്മത്തിൽ പൂജാരിക്ക് ലഭിച്ചിരുന്ന സ്ഥലം പെട്ടെന്ന് വില കൂടി, വളരെയധികം വില കൂടുകയും അത് 100,000 രൂപയ്ക്ക് വിൽപ്പനയാവുകയും ചെയ്തു. അന്ന് 1,000 രൂപയ്ക്കാണ് കൊടുത്തതെന്ന് ഓർക്കണം. അത് അപ്പോൾ ഗൗരിയുടെ പേരിലായിരുന്നു ആ സ്ഥലം. ആ പൂജാരി അത് ഗൗരിയുടെ പേരിൽ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൗരിയുടെ ആ സ്ഥലം വിറ്റപ്പോഴേക്കും വീരഭദ്രയ്ക്ക് ആ ഒരു പിശുക്കനും അത്യാർത്ഥിയും എല്ലാം ഉള്ള ആ ഒരു സ്വഭാവം വീണ്ടും ഉണർന്നെഴുന്നേറ്റ് വന്നു. അങ്ങനെ ആ പണത്തിന് വേണ്ടി അയാൾ കലഹിക്കാൻ തുടങ്ങി. അപ്പോൾ ആ അമ്പലത്തിൻ്റെ പഴയ മഹാദേവ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെയാണ് എല്ലാവരും പുനർജന്മം എടുത്തിരിക്കുന്നത്. ഗൗരിയാണെങ്കിൽ ഒരു സ്വപ്നവും കണ്ടു. വീണ്ടും മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, ഈ സ്ഥലം നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, ഈ പണം നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, അതിൽ നിനക്ക് അവകാശപ്പെട്ടെടുത്തിട്ട് ബാക്കി ആ അമ്പലത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ചിലവാക്കുക എന്ന് മഹാദേവൻ നിർദ്ദേശം നൽകി. അതനുസരിച്ച് ഗൗരി സായിബാബയുടെ അഭിപ്രായം ചോദിച്ചു. അപ്പോൾ ബാബ പറഞ്ഞു, അതിൽ പകുതി എടുത്ത് നീ നിൻ്റെ സ്വന്തമാക്കുക, ബാക്കി അമ്പലത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ചിലവാക്കുക എന്ന് പറഞ്ഞു. ആ പുനരുദ്ധാരണത്തിന് വേണ്ടിയുള്ള പണം ചെന്നബാസപ്പ ഏൽപ്പിക്കാനാണ് ബാബ പറഞ്ഞത്. നിൻ്റെ ആവശ്യത്തിന് വേണ്ടിയുള്ള എടുത്തിട്ട് ബാക്കി പണം ചെന്നബാസപ്പ ഏൽപ്പിക്കുക, വീരഭദ്രയ്ക്ക് ഇതിൽ യാതൊരു അവകാശവുമില്ല, അദ്ദേഹത്തിന് കൊടുക്കണ്ടായെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീരഭദ്രപ്പ അവിടെ എത്തി. അവർ തമ്മിൽ കലഹമുണ്ടായി. വീരഭദ്രപ്പ ചെന്നബാസപ്പയും ബാബയെ എല്ലാം ആക്ഷേപിച്ച് പണം കൈക്കലാക്കാൻ നോക്കുന്നുവെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ഭയങ്കര വൈരാഗ്യമുണ്ടായി ചെന്നബാസപ്പയോട്. പണം അയാൾക്ക് കൊടുക്കണമെന്ന് ഗൗരി തീരുമാനിച്ചതിൻ്റെ പേരിൽ അങ്ങനെ അവർ തമ്മിൽ വലിയ ശത്രുതയിലായി. അവിടെ വച്ച് കലഹമുണ്ടാവുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു ചെന്നബാസപ്പയെ. ചെന്നബാസപ്പ ഒരു ഭീരുവായിരുന്നു. അയാൾ ബാബയുടെ കാൽക്കൽ അഭയം പ്രാപിച്ചതിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് ബാബ പറഞ്ഞു, എപ്പോഴാണെങ്കിലും വീരഭദ്രപ്പയുടെ കയ്യിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കലഹമുണ്ടായി. ആ അമ്പലത്തിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഇവർ വീണ്ടും ഇവരുടെ ആ ജീവിതകാലം അവസാനിച്ചു. പക്ഷേ അവരുടെ ആ മനോനിലയ്ക്കനുസരിച്ച് വീരഭദ്രപ്പ ഒരു പാമ്പായിട്ടും ചെന്നബാസപ്പ ഒരു തവളയുമായിട്ടുമാണ് പുനർജനിച്ചത്. അതാണ് ആ സമയത്ത് വീരഭദ്രപ്പ ആ വൈരാഗ്യം വെച്ച് ഇയാളെ തിന്നാനായിട്ട് തുടങ്ങിയപ്പോൾ ബാബ ആ സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ടതും താൻ പണ്ട് നൽകിയ വാഗ്ദാനമനുസരിച്ച് ചെന്നബാസപ്പയെ വീരഭദ്രപ്പയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മരിക്കുമ്പോൾ, നമ്മളുടെ ദേഹം വെടിയുമ്പോൾ നമ്മുടെ മനസ്സ് ഏത് നിലയിലാണോ ഉള്ളത് അതനുസരിച്ചാണ് നമുക്ക് അടുത്ത ജന്മം ലഭിക്കുന്നത്. ഈ ജന്മം മനുഷ്യജന്മം ലഭിച്ചവർ അടുത്ത ജന്മം മനുഷ്യജന്മം തന്നെ ലഭിക്കണമെന്നില്ല. ഈ കഥയിൽ ഈ രണ്ട് കഥാപാത്രങ്ങളും വീണ്ടും മൃഗജന്മത്തിലേക്ക് താഴുകയാണ് ചെയ്തത്. ഈ കഥയിലൂടെ ബാബ നമുക്ക് തെളിയിച്ചു തരുന്നതും അതാണ്, നമ്മളുടെ നമ്മൾ എന്ത് വിതയ്ക്കുന്നു അത് നമ്മൾ കൊയ്തേ തീരൂ എന്നുള്ളത്. ഇനി അടുത്തത് നമുക്ക് സത്യസായ സച്ചരിതത്തിലുള്ള ഒരു കഥ കേൾക്കാം. ഒരിക്കലൊരു കുടുംബം പ്രശാന്തി നിലയത്തിലെത്തി. ഭാര്യ, ഭർത്താവ്, രണ്ട് കുട്ടികൾ എന്നിവരാണ് ബാബയുടെ ദർശനത്തിനെത്തിയത്. അപ്പോൾ അവർ വളരെ സൗന്ദര്യമുള്ളതും വലിയ ഉത്കൃഷ്ട കുടുംബത്തിൽ നിന്ന് വന്നവരുമാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ, കാഴ്ചയിൽ തന്നെ മനസ്സിലാവുന്ന രീതിയിലായിരുന്നു. അപ്പോൾ അവർ ബാബയെ ഒന്ന് ഒരു പ്രൈവറ്റ് മീറ്റിംഗ്, അതായത് വ്യക്തിപരമായിട്ടൊന്ന് കാണാൻ ആഗ്രഹിച്ചു. അപ്പോൾ കേണൽ ജോഗറാവു എന്ന് പറയുന്ന ആൾ, വ്യക്തി, ബാബയുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അവർ കേണൽ ജോഗറാവുവിനെ കണ്ട് തങ്ങളുടെ ആഗ്രഹം അറിയിച്ചു. ബാബയെ എങ്ങനെയെങ്കിലും ഒന്ന് കാണണം എന്നറിയിച്ചു. അപ്പോൾ അവരുടെ ആ എടുപ്പിലും നടുപ്പിലും ഒക്കെ ആകൃഷ്ടനായ റാവു ബാബയെ സമീപിച്ച് അവർക്ക് ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കാനായിട്ട് അപേക്ഷിക്കുകയും ചെയ്തു. ബാബ അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, നീ ആ മാതാപിതാക്കളുടെ സൗന്ദര്യത്തിലൊക്കെ വളരെ ആകൃഷ്ടനായി, പക്ഷേ ആ കുട്ടികളെ നീ ശ്രദ്ധിച്ചു, ആ കുട്ടികൾക്ക് കാഴ്ചശക്തിയില്ല എന്നറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് കേട്ടപ്പോഴേക്കും കേണൽ റാവു ഞെട്ടിത്തിരിച്ചു പോയി. കാരണം ബാബ അപ്പോഴും ആ കുടുംബത്തെ നേരിട്ട് കണ്ടിട്ടില്ല സ്വാമി, പക്ഷേ എങ്ങനെ ഈ കുട്ടികളുടെ കാഴ്ചശക്തിയെപ്പറ്റി ബാബ ഇത്ര കൃത്യമായി പറഞ്ഞു. അപ്പം
റാവു ആണെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ടുമില്ല. ഈ കുട്ടികൾക്ക് കാഴ്ചശക്തി ഇല്ല എന്നുള്ള കാര്യം റാവു അതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റാവു കുട്ടികളുടെ കാഴ്ചയെപ്പറ്റി മാതാപിതാക്കളെ വീണ്ടും കണ്ടപ്പോൾ ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ കുട്ടികൾക്ക് കാഴ്ചശക്തിയില്ല, അത് ഒന്നുകൂടി ഒന്ന് അപേക്ഷിക്കൂ ബാബയോട്, ഞങ്ങൾക്കൊരു ഇൻ്റർവ്യൂവിന് അവസരം നൽകണമെന്ന്. പക്ഷേ സ്വാമിയുടെ അടുത്ത് റാവു ഈ കാര്യം പലതവണ ഉണർത്തിച്ചെങ്കിലും സ്വാമി ഒന്നും മിണ്ടിയില്ല, സ്വാമി അതിന് ആ അവസരം നൽകിയില്ല. അങ്ങനെ റാവു വീണ്ടും അപേക്ഷിച്ചപ്പോൾ ഒരു ദിവസം രാവിലെ സ്വാമി ഒരു പത്രവുമായി പുറത്തു വന്നു. അന്നത്തെ പത്രം എന്നിട്ട് റാവുവിനോട് ഇത് വായിക്കാൻ പറഞ്ഞു. അപ്പോൾ അതിലുണ്ടായിരുന്നത് രണ്ടാനമ്മയാൽ അന്ധരാക്കപ്പെട്ട രണ്ട് കുട്ടികളുടെ കാര്യമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ വാർത്ത വായിച്ചു കഴിഞ്ഞ് കേണൽ ജോഗറാവു സ്വാമിയെ നോക്കിയപ്പം, ഈ സംഭവത്തിൽ ഇടപെടേണ്ടി വരികയാണെങ്കിൽ നീ എന്താണ് ചെയ്യുക എന്നാണ് സ്വാമി തിരക്കിയത്. അപ്പം ജോഗറാവു ഉത്തരം പറഞ്ഞു, ഞാൻ ആ ഹൃദയശൂന്യയായ മാതാവിനെ അന്ധയാക്കും എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി വളരെ സൗമ്യമായിട്ട് പറഞ്ഞു, പക്ഷേ ഈശ്വരൻ അങ്ങനെ ചെയ്യില്ല, മറിച്ച് അവിടെ നിന്ന് ആ സ്ത്രീയുടെ മക്കളെ അന്ധരാക്കും. ആ കൊച്ചുകുട്ടികളുടെ കാര്യം അവരെ എനിക്ക് വിടുക, അവർ തീർച്ചയായിട്ടും സന്തുഷ്ടരായിരിക്കും. പക്ഷേ അവരുടെ അമ്മയുടെ കാര്യമോ? ഇത് കേട്ട് സ്തബ്ധനായി നിന്നുപോയ കേണൽ ജോഗറാവുവിനെ വിട്ടുകൊണ്ട് സ്വാമി നടന്ന് നീങ്ങി. ഇങ്ങനെ ഒരു ചെറിയ സംഭാഷണം മാത്രമാണ് ഉണ്ടായത്. മിന്നൽ പോലെ ഒരു നിമിഷം കൊണ്ട് പ്രാപഞ്ചിക നിഗൂഢതയുടെ കുരുക്ക് തൻ്റെ മനസ്സിൽ അഴിക്കപ്പെടുകയായിരുന്നു എന്ന് റാവു മനസ്സിലാക്കി. അതായത് ആ ദമ്പതികളുടെ പൂർവ്വജന്മം എന്തുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് അന്ധരായി ജനിക്കേണ്ടി വന്നത് എന്നുള്ളത് ബാബ റാവുവിന് വ്യക്തമാക്കി കൊടുക്കുകയായിരുന്നു. ഓരോരുത്തരും തങ്ങളുടെ പൂർവ്വകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുക തന്നെ വേണം. സച്ചരിതത്തിൽ തുടർന്ന് ഇങ്ങനെയാണ് എഴുതുന്നത്, ഈശ്വരൻ ഒരു പോസ്റ്റ്മാനെ പോലെയാണ്. പോസ്റ്റ്മാൻ തൻ്റെ ബാഗിൽ നിന്ന് കത്തുകൾ ഓരോന്നായി എടുത്ത് അതാത് മേൽവിലാസക്കാർക്ക് കൊടുക്കുന്നു. കത്ത് വായിച്ച് ഒരു ഗൃഹത്തിലെ ആളുകൾ പൊട്ടിച്ചിരിക്കുന്നു, ആനന്ദിക്കുന്നു. മറ്റൊരിടത്ത് കത്ത് വാങ്ങി വായിച്ച് ദുഃഖിക്കുന്നു. പോസ്റ്റ്മാനെ സംബന്ധിച്ചിടത്തോളം താൻ കൊടുക്കുന്ന കത്തിലെ ഉള്ളടക്കത്തെക്കുറിച്ച് അയാൾ ചിന്താകുലനല്ല. അയാളുടെ പങ്ക് എന്ന് വെച്ചാൽ മേൽവിലാസം തെറ്റാതെ കത്ത് കൊടുക്കുക എന്നാണ്. ഈശ്വരനും അത് തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് സച്ചരിതത്തിൽ പലയിടത്തും കാണാം ബാബ പലരുടെയും കർമ്മഫലങ്ങളെ ലഘൂകരിക്കുന്നതും അല്ലെങ്കിൽ പലരുടെയും മരണത്തെയെല്ലാം നീക്കുന്നതുമായ പലതും നമുക്ക് സായി സച്ചരിതത്തിൽ കാണാം. അതിന് ഭഗവാന്റെ ഗ്രേസ് നേടുക അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹ വർഷത്തിന് പാത്രീഭവിക്കുക എന്നുള്ളത് മാത്രമാണ് അതിനുള്ള ഒരേ ഒരു പോംവഴി. സായി സച്ചരിതത്തിലെ ഒരു കഥ കൂടി ഞാനിങ്ങനെ വിവരിക്കുകയാണ്. ഒരിക്കൽ സ്വാമി കാരുണ്യാനന്ദയോടൊപ്പം ഭഗവാൻ മുംബൈയിലെ ധർമ്മക്ഷേത്രത്തിലെത്തി. സ്വാമി മുകളിലെ മുറിയിൽ താമസിച്ചു. ബാബയുടെ മുറിക്ക് നേരെ താഴെയുള്ള മുറിയായിരുന്നു കാരുണ്യാനന്ദയ്ക്ക്. അപ്പോൾ ഒരിക്കൽ അദ്ദേഹം ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ അദ്ദേഹം വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. കുറച്ച് കുട്ടികൾ തെരുവുനായകളോട് മല്ലിട്ട് എറിഞ്ഞ് കിട്ടുന്ന എച്ചിലലുകളിലെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മല്ലിടുന്നു. അദ്ദേഹത്തിന് വളരെ ദുഃഖം തോന്നി. അദ്ദേഹം വിചാരിച്ചു, ഭഗവാൻ ഇവിടെ ഉണ്ട്, ഭഗവാന്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് എന്തുകൊണ്ട് അദ്ദേഹം അതിലിടപെടുന്നില്ല എന്നൊരു ചോദ്യം നമുക്കെല്ലാവർക്കും വരും ആ സമയത്ത്. ഭഗവാൻ ഇവിടെ അവതരിച്ചിരിക്കുകയാണ്, എന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ ദുരിതങ്ങൾക്ക് അറുതി വരുന്നില്ല എന്ന്. ഇപ്പോൾ പ്രളയം വരുമ്പോഴും കൊറോണ വരുമ്പോഴും ഒക്കെ എല്ലാവരും സ്വാമിമാരുടെ അല്ലെങ്കിൽ മാതാമൃതാനന്ദമയിയുടെ നേരെയൊക്കെ കഴിച്ചുകൊണ്ടെന്ന് നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരുന്ന നിങ്ങൾക്കൊക്കെ ഇത്ര ദിവ്യശക്തികളുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങളിതിൽ ഇടപെടുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരവും കിട്ടുന്നുണ്ട്. കാരണം അവർ പറയുന്ന ആ രീതിയിൽ ജീവിക്കാൻ തയ്യാറല്ല. സുഖലോലപകന്മാരായിട്ട് ജീവിക്കുമ്പോൾ അമൃതാനന്ദമയി മാ പറയുന്നത് പോലെയോ അല്ലെങ്കിൽ സത്യസായിബ പറഞ്ഞ പോലെയോ ഒന്നും ജീവിക്കാൻ മനുഷ്യർ തയ്യാറല്ല. ദുഃഖം വരുമ്പോൾ അവർക്ക് നേരെ വിരൽ ചൂണ്ടും. പ്രകൃതിയെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ പ്രകൃതി നിയമങ്ങൾക്കെതിരായിട്ട് ജീവിക്കാനോ ഒരിക്കലും ഒരു മഹാത്മാവോ അല്ലെങ്കിൽ അവതാരവും പറയുന്നില്ല. അത് കേൾക്കാൻ തയ്യാറല്ലാതെ അതിൻ്റെ പ്രത്യാഘാതം വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും അവരുടെ നേരെ കൈച്ചുകൊണ്ടുന്നതിൽ ഒരർത്ഥവുമില്ല. ഇതിൽ അതുപോലെ തന്നെ കാരുണ്യാനന്ദ ഭഗവാനെ പറ്റി ഇങ്ങനെ ചിന്തിച്ചു. പെട്ടെന്ന് അദ്ദേഹം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ബാബ പുറകിൽ വന്ന് നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ കാരുണ്യാനന്ദ പരിഭ്രാന്തനായി അദ്ദേഹം ചോദിച്ചു, ഞാൻ വാതിലകത്തൊന്നും തഴുതിട്ടിരുന്നല്ലോ ബാബ, പിന്നെ അങ്ങനെ അദ്ദേഹം അകത്തേക്ക് കയറിയെന്ന് ചോദിച്ചു. അപ്പോൾ ബാബ പറഞ്ഞു, എനിക്ക് ഈ വാതിലും ജനലോ ഒന്നും ഒരു തടസ്സമല്ല, നിന്നെ ആഹാരം കഴിക്കാൻ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ കാരുണ്യാനന്ദ സ്വാമികൾ തൻ്റെ മനസ്സിനെ വിഷമിപ്പിച്ച് ഈ കാര്യം സായിബാബയോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, പൂർവ്വജന്മങ്ങളിൽ അവർ അലസരായി സുഖലോലുപരായി ജീവിതം ചെലവഴിച്ചു. എല്ലാ തരത്തിലുമുള്ള വിഭവസമ്പന്നമായ ഭക്ഷണം നിരത്തിയ മേശകളിലെ ആ പ്ലേറ്റിൽ നിന്നും ഈ പ്ലേറ്റിൽ നിന്നും കുറേശ്ശെ ഭക്ഷണം എടുത്ത് അവജ്ഞയോടെ നിന്ദാപൂർവം അവർ ആഹാരം കഴിച്ചു. വിലയേറിയ ആഹാരം അത് കഴിച്ചതിനേക്കാൾ ഏറെ അവർ അവജ്ഞയോടെ എറിഞ്ഞു കളഞ്ഞു.
ആ എറിഞ്ഞു കളഞ്ഞ ഭക്ഷണമാണ് ഇന്നവർ കുപ്പയിൽ നിന്ന് തപ്പിയെടുക്കുന്നത് എന്ന്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ ചെറുപ്പത്തിലേക്ക് ഭാരതത്തിൽ എപ്പോഴും പറയാറുണ്ട് ഭക്ഷണം ഉപേക്ഷിക്കരുത്, അല്ലെങ്കിൽ ഭക്ഷണം നശിപ്പിച്ച് കളയരുത്, പിന്നീട് നമുക്ക് ഭക്ഷണം കിട്ടാതെ വരുമെന്ന്. അപ്പോൾ അത് തന്നെയാണ് പറയാനുള്ളത്, നമ്മൾ ഓരോരുത്തരും ജനിക്കുമ്പോൾ നമ്മുടെ ബാങ്ക് ബാലൻസും കൊണ്ടാണ് വരുന്നത്. ജാതകം എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ ബാങ്ക് ബാലൻസ് മാത്രമാണ്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്തെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും, അതെന്താ ബാങ്കിൽ ഇട്ടുകൊണ്ട് പോന്നിരിക്കുന്നത് എന്നാണ് ജാതകം കാണിക്കുന്നത്. പക്ഷേ ആ ബാങ്ക് ബാലൻസ് കൂട്ടാനോ കുറയ്ക്കാനോ നമ്മുടെ പ്രവൃത്തികൾക്ക് സാധിക്കും. നമ്മളെങ്ങനെ ചിലവഴിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്ത് സമ്പാദിക്കുന്നു എന്നനുസരിച്ച് ഈ ജന്മത്തിൽ നമുക്ക് ബാങ്ക് ബാലൻസ് കൂട്ടാനും കുറയ്ക്കാനും കഴിയും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കർമ്മങ്ങളിൽ ഉറച്ച് വിശ്വസിക്കുക, നല്ല കർമ്മങ്ങൾ ചെയ്യുക. അത് നമ്മൾ പ്രവർത്തിക്കുന്നത് മാത്രമല്ല, പറയുന്നതും ചിന്തിക്കുന്നതും കൂടി കർമ്മമാണ് എന്നോർക്കുക. അപ്പോൾ എപ്പോഴും ഭഗവാനെ പറ്റി ചിന്തിക്കുക, ഭഗവാനെ പറ്റി പറയുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. ഇതിനൊക്കെ നമ്മൾ ശ്രമിക്കുക. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഉണ്ടാവുന്ന കാര്യമല്ല, പക്ഷേ വർഷങ്ങൾ കൊണ്ട് നമുക്കത് നേടിയെടുക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.